ഹായ്, അന്നൂസ് കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ ഒരു പാവയ്ക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് തോരൻ ഉണ്ടാക്കാനാണ്. നമ്മൾ പാവയ്ക്ക തീരുണ്ടാക്കിയിട്ടുണ്ട്, പാവയ്ക്ക ഫ്രൈ ഉണ്ടാക്കിയിട്ടുണ്ട്. കാണാത്തവർ നമ്മുടെ ചാനലിൽ കയറി നോക്കണേ. കയ്പില്ലാതെ ഈ പാവയ്ക്ക ഒരു തോരൻ വെക്കാനാണ്. ഇതിന് കുറച്ച് സംഭവങ്ങളും കൂടെ വേണം. അതെന്താണെന്ന് കാണിച്ചു തരാം. പാവയ്ക്ക നമ്മൾ ടേസ്റ്റായിട്ടും കയ്പില്ലാതെയും വെക്കാനുള്ള മെയിൻ ആൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കയ്പില്ലാതെ തോരൻ വെക്കാനുള്ള ആളിരിക്കുന്നത്. ഇച്ചിരി ഉണക്കമീനാണ്, തെരണ്ടി മീനാണ്. ഞാനതിവിടെ ഞുറുക്കി കഴുകി ഈ വലുപ്പത്തിൽ ചെറുതായിട്ട് ഞുറുക്കി വെച്ചിരിക്കുന്നതാണ്. ഇതും കൂടെ ചേർത്ത് തോരൻ വെച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി തോരനാണ്. പാവയ്ക്കായും ഉണക്കമീനും കൂടി ഇട്ട് തോരൻ വെച്ചാൽ. അതിന് വേണ്ടി കുറച്ച് സാധനങ്ങളുണ്ട്, അത് നമുക്കൊന്ന് നോക്കാം. ഒരു അരമുറി തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. പാവയ്ക്ക ആയതുകൊണ്ട് തേങ്ങ ഇച്ചിരി കൂടുതൽ വേണം, അതുകൊണ്ടാണ് അത്രയും തേങ്ങ എടുത്തിരിക്കുന്നത്. കുറച്ച് കാന്താരി, 5-6 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചിയുണ്ട്, കറിവേപ്പില 2-3 തണ്ട് ഊരി വെച്ചിട്ടുണ്ട്, കുറച്ച് ചുമന്നുള്ളി. സവോള ഇതിന് ചേർക്കരുത്, ചുമന്നുള്ളിയാണ് നല്ലത്. ഈ കാന്താരി ഇങ്ങനെയൊന്നും ചേർക്കുന്നതല്ലാന്നല്ല, ഈ കാന്താരി നമുക്ക് ഉള്ളതുകൊണ്ടാണ് ഈ കാന്താരി എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ പാവയ്ക്കൊക്കെ ഒന്ന് അരിഞ്ഞുകൊണ്ട് വരാം. പാവയ്ക്ക നന്നായിട്ട് അരിഞ്ഞ് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു പാവയ്ക്കയോടെ ഒരു ചെറിയ പാവയ്ക്കയും കൂടെ ഉണ്ടായിരുന്നു, അതും കൂടി ഞാൻ അരിഞ്ഞിട്ടേച്ചു, പാടിപ്പോണ്ടത്. അതുകൊണ്ട് എത്രയും പാവയ്ക്ക കേട്ടോ. ബാക്കി ഉള്ളി അരിഞ്ഞു, ഇഞ്ചി ഇങ്ങനെ പൊടിയായിട്ട് അരിഞ്ഞ്, പാവയ്ക്കകത്തിടാനുള്ള ഇഞ്ചി ഇതുപോലെ പൊടിയായിട്ട് അരിഞ്ഞെടുക്കണം. മുളക് അരിഞ്ഞു, ഉള്ളി അരിഞ്ഞു. ഇത് നമുക്ക് അടുപ്പിലേക്ക് ഇടാം. ചീനച്ചട്ടി അടുപ്പിൽ വെച്ചു. 1 സ്പൂൺ എണ്ണ മതി. 1 സ്പൂൺ എണ്ണ ഒഴിച്ച് കടുകിട്ട് നമുക്ക് പൊട്ടി കഴിഞ്ഞതെല്ലാം കൂടി ഇടാം. എണ്ണയൊന്ന് ചൂടായി വരട്ടെ. അതിനകത്തേക്ക് കടുകിടാം. 1/2 സ്പൂൺ കടുക്, ഇതിനകത്തേക്ക് നമ്മൾ പൊടിയായിട്ട് അരിഞ്ഞ് വെച്ച ഇഞ്ചി ഇടാം. മുളകും കൂടി ഇടാം. ഇതിലേക്ക് കറിവേപ്പില, ഉള്ളിയും കൂടി ഇടാം. ഇത് നന്നായിട്ട് നോക്കാം. ഈ പാവയ്ക്ക മീൻ്റെ കൂടി ഇട്ട് വെക്കുമ്പോൾ ഉപ്പുള്ളതാണ് മീൻ, അതുകൊണ്ട് പാവയ്ക്കയ്ക്ക് ഉപ്പ് നോക്കിയിട്ടേ ഒഴിക്കാവുള്ളൂ, അല്ലേ അധികമായി പോവും. മീൻ ഇടുന്നില്ലെങ്കിൽ ഉപ്പ് വേണം നന്നായിട്ട്. ഉപ്പും എരിവും തേങ്ങായും ഉള്ളിയൊക്കെ നന്നായിട്ട് കൂടിയാണ് പാവയ്ക്കയ്ക്ക് ടേസ്റ്റ്. ഈ ഉപ്പുള്ള മീനായതുകൊണ്ട് ഞാൻ ഉപ്പ് നോക്കിയിട്ടേ ഇനി ഉപ്പ് ഇടുകയുള്ളൂ. മീൻ ഇടുന്നൊരു ശകലം മഞ്ഞൾപ്പൊടി ഇട്ടിളക്കിയേക്കാം. പാവയ്ക്കാരും മഞ്ഞൾപ്പൊടി ചേർക്കല്ല, മീൻ ഇടുന്നതല്ല, ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് ഇളക്കിക്കൊണ്ട് ഈ മുളക് ഒന്ന് വാടി വരട്ടെ, എന്നിട്ട് നമുക്ക് പാവയ്ക്ക കണ്ടിക്കിടാം. അതിലേക്ക് മീനും കൂടെ ചേർക്കാം. ഇതുകൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി ഇതിലേക്ക് പാവയ്ക്ക ഇടാം. പാവയ്ക്കയ്ക്ക് കയ്പുണ്ടെങ്കിൽ ഈ മീൻ കുറച്ച് കഴിയുമ്പോൾ കയ്പങ്ങ് മാറും. പാവയ്ക്കയും മീൻ കൂടെ നല്ല ടേസ്റ്റാണ്. നമുക്കിങ്ങനെ ഇട്ട് നോക്കാം. ഓരോ ദിവസം ഓരോ രീതിയിലാണ് നമ്മൾ നോക്കുന്നത്. പാവയ്ക്കയും കൊണ്ടിടാം. മീനും പാവയ്ക്കയൊക്കെ നാവി കയറിയിട്ട് ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ഇടാവുള്ളൂ. ഉപ്പ് ഇവിടെ ഉപ്പ് അധികമായി പോകും. തേങ്ങയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി അടച്ച് വെക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേവിക്കാനുള്ളത്, അല്ലെങ്കിൽ പാവയ്ക്ക കരിഞ്ഞ് പോവും, മീനും വേവില്ല. നമ്മൾ വേറെ വെള്ളമൊന്നും ഒഴിക്കുന്നില്ലാത്തതുകൊണ്ട് ചെറിയ തീ വേണം പാവയ്ക്ക വെന്തെടുക്കാൻ. ഇങ്ങനെ മീനിട്ട് വെച്ചാൽ പാവയ്ക്കയ്ക്ക് ഒട്ടും കയ്പില്ല ഇങ്ങനെ വെച്ചാൽ. നമ്മളിങ്ങനെയൊക്കെ ഓരോ രീതിയിൽ ഉണ്ടാക്കിയതുകൊണ്ടാണ്. പാവയ്ക്കായ മീനൊക്കെ എല്ലാവരും വെക്കുന്നതാണ്. വെക്കാത്തവരുണ്ടെങ്കിൽ അവർക്ക് പഠിക്കുകയും ചെയ്യാം, കയ്പില്ലാതെ പാവയ്ക്കക്കറി കൂട്ടുകയും ചെയ്യാം. വെച്ചേക്കാം. ഇടയ്ക്ക് അടപ്പ് തുറന്ന് നമുക്ക് ഇളക്കി കൊടുക്കണം, അടി പിടിക്കാതെ.
അപ്പോൾ പാവയ്ക്ക ഞാൻ അവിടെ ഇടയ്ക്ക് ഇളക്കി കൊടുത്തായിരുന്നു. ഉപ്പ് നോക്കിയപ്പോൾ ഇച്ചിരി കുറവുണ്ടായിരുന്നു, ഇച്ചിരി ഉപ്പ് കൂടെ ചേർത്തിട്ടുണ്ട്. ഞാൻ അടപ്പ് മാറ്റി വെച്ച ഇടയ്ക്ക് ആവി വെള്ളം ചാടി ഒത്തിരി പാവയ്ക്ക കുഴഞ്ഞു പോകും. എന്നിട്ട് ഞാൻ നിരത്തിയിട്ട് ഇളക്കിയിട്ട് അപ്പോൾ നന്നായിട്ട് തോർന്നിരിപ്പുണ്ട്. പാവയ്ക്ക ഒത്തിരി കുഴഞ്ഞു പോയാൽ കൊള്ളിയല്ലോ. അപ്പോൾ ഇതൊരു പാത്രത്തിലേക്കാക്കാം. നമ്മുടെ കയ്പില്ലാത്ത പാവയ്ക്കാത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെയൊന്നും ഉണ്ടാക്കി നോക്കുക, കയ്പില്ലാതെ കഴിക്കാം. നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷനോടെ കൊടുക്കണം. എങ്കിലേ ഞങ്ങളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുള്ളൂ. കൂട്ടുകാർക്കും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്താൽ കൊടുക്കാനും മറക്കരുത്. അടുത്തൊരു പുതിയ വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ.